ഹായ് ഡിയേഴ്സ്, ഏവർക്കും മാഷിത്തെ കെമിസ്റ്റിൻ്റെ പുതിയൊരു ക്ലാസ്സിലോട്ട് സ്വാഗതം. അങ്ങനെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കാർബണിൻ്റെ അലോട്രോപ്പുകളെ കുറിച്ച് നോക്കിയിരുന്നു. ഇനി ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് ബാക്കിയുള്ളത് കാർബണിൻ്റെയും സിലിക്കൻ്റെയും ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോമ്പൗണ്ട്സിനെ കുറിച്ചിട്ടാണ്. അതിൽ കാർബണിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കോമ്പൗണ്ടുകളെ കുറിച്ച് നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. റിമൈനിങ് ആയിട്ടുള്ള സിലിക്കൻ്റെ കോമ്പൗണ്ടുകളെ കുറിച്ച് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. സോ എല്ലാവർക്കും ക്ലാസ്സിലോട്ട് സ്വാഗതം. നമുക്ക് പഠിക്കാനായിട്ടുള്ളത് കാർബണിൻ്റെ ഓക്സൈഡുകളെ കുറിച്ചിട്ടാണ്. ഓൾറെഡി നമ്മൾ പഠിച്ചു വെച്ചതാണ്. എന്താണ് ഈ ഒരു 14 ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സ് ഓക്സിജനോട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ടൈപ്പ് ഓക്സൈഡ്സാണ് ഫോം ചെയ്യുക അല്ലേ. ഒന്ന് മോണോക്സൈഡ്, പിന്നൊന്ന് ഡയോക്സൈഡ്. അപ്പോൾ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെയാണ് കാർബണും. കാർബൺ ആ ഗ്രൂപ്പിലുള്ള ഒരാളാണല്ലോ. സോ കാർബൺ ഓക്സിജനോട് ചേരുമ്പോൾ കാർബൺ മോണോക്സൈഡും ഫോം ചെയ്യും, കാർബൺ ഡയോക്സൈഡും ഫോം ചെയ്യും. ഇങ്ങനെ രണ്ട് ടൈപ്പ് ഓക്സൈഡാണ് കാർബൺ ഫോം ചെയ്യുക. അപ്പോൾ അതിൽ നമുക്ക് ആദ്യം കാർബൺ മോണോക്സൈഡിനെ കുറിച്ച് പഠിക്കാം. ഓക്കെ, കാർബൺ മോണോക്സൈഡ് മോളിക്കുലർ ഫോർമുല എന്തായിരുന്നു? നമുക്ക് എല്ലാവർക്കും അറിയാം, CO അല്ലേ. CO എന്ന് എഴുതണം. അപ്പോൾ സാധാരണ കുട്ടികൾ കാർബൺ മോണോക്സൈഡിൻ്റെ ഫോർമുല എഴുതുമ്പോൾ CO എന്ന് എഴുതുമ്പോൾ ചില കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ എഴുതാറുണ്ട്. വലിയ C ഇട്ടിട്ട് ചെറിയ ഒന്നൊക്കെ എഴുതാറുണ്ട്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ എഴുതുന്നവരുണ്ടെങ്കിൽ അത് തൽക്കാലം മാറ്റുക. കാരണം വലിയ ലെറ്റർ സിയും സ്മോൾ ലെറ്ററിൽ O എന്ന് ഇട്ട് കഴിഞ്ഞാൽ അത് കൊബാൾട്ട് എന്നാണ് അർത്ഥം. അതൊരു ആറ്റത്തിൻ്റെ സിമ്പിളാണ്. കൊബാൾട്ട് എന്നുള്ള ആറ്റത്തിൻ്റെ സിമ്പിളാണ്. കാർബൺ മോണോക്സൈഡ് എന്ന് വെച്ചാൽ കാർബണും ഓക്സിജനുമാണ്. അപ്പോൾ രണ്ടും ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ എഴുതണം. അപ്പോൾ ഒരു അത്യാവശ്യം കാണാൻ ഒരേപോലെ ഉള്ളതുപോലെ ഇത് ശീലിക്കുക. ഓക്കെ, ആരെങ്കിലും അങ്ങനെ എഴുതുന്നവരുണ്ടെങ്കിൽ അതൊന്ന് മാറ്റുക. സോ ഈ കാർബൺ മോണോക്സൈഡിൻ്റെ പ്രിപ്പറേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ കാർബണിനെ ഓക്സിജനോട് കത്തിച്ചാൽ മതി, കാർബണിനെ ഫ്ലെയിം ചെയ്യിച്ചാൽ മതി, ഓക്സിജനോട് കമ്പസ് ചെയ്യിപ്പിച്ചാൽ മതി, നമുക്ക് കാർബൺ മോണോക്സൈഡ് കിട്ടും. പക്ഷേ അവിടെ ഓക്സിജനെ നമ്മൾ സപ്ലൈ ചെയ്യുന്നത് വളരെ കുറച്ചേ സപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഇൻ എ ലിമിറ്റഡ് എമൗണ്ട് ഓഫ് ഓക്സിജൻ, വളരെ കുറച്ച് ഓക്സിജൻ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒരുപാട് ഓക്സിജൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കാർബൺ മോണോക്സൈഡ് കിട്ടില്ല, പകരം കാർബൺ ഡയോക്സൈഡ് ആയിരിക്കും കിട്ടുക. ഓക്കെ, രണ്ട് തമ്മിലുള്ള വ്യത്യാസം അറിയില്ല. കാർബൺ മോണോക്സൈഡ് CO, കാർബൺ ഡയോക്സൈഡ് CO2. അവിടെ ഒരു ഓക്സിജൻ എക്സ്ട്രാ വന്നു. സോ നമ്മൾ ഓക്സിജൻ എക്സ്ട്രാ ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കാർബൺ ഡയോക്സൈഡ് ആയിട്ട് മാറും. സോ നമ്മൾ എന്ത് ചെയ്യണം? ലിമിറ്റഡ് സപ്ലൈ ഓഫ് ഓക്സിജൻ, ഓക്സിജൻ്റെ ലിമിറ്റഡ് ആയിട്ട് സപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ കുറച്ച് ഓക്സിജൻ മാത്രം സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കാർബണും ഓക്സിജനും കൂടി പരസ്പരം ചേർന്നിട്ട് എന്തായിട്ട് മാറും? കാർബൺ മോണോക്സൈഡ് ആയിട്ട് മാറും. ആൻഡ് അതിൻ്റെ റിയാക്ഷൻ എങ്ങനെയാണ്? 2C + O2 gives 2CO. സിമ്പിളായിട്ടുള്ള റിയാക്ഷൻ. ഓക്കെ, ഇനി വളരെ കുറച്ചായിട്ട് കാർബൺ മോണോക്സൈഡ് വേണമെന്ന് വെച്ചാൽ പെട്ടെന്ന് ലാബിലൊക്കെ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യേണ്ടി വന്നോ കാർബൺ മോണോക്സൈഡിന് ആവശ്യമായിട്ട് വന്നാൽ അങ്ങനെ ഒരു സ്മോൾ സ്കെയിലിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് ഫോമിക് ആസിഡിൽ നിന്നാണ്. ഫോമിക് ആസിഡിനെ കോൺസെൻട്രേറ്റഡ് സൾഫ്യൂരിക് ആസിഡിൻ്റെ പ്രസൻസിൽ വെച്ചിട്ട് നമ്മളൊന്ന് ഹീറ്റ് ചെയ്യുമ്പോൾ അതിൽ നിന്നും വാട്ടർ മോളിക്യൂൾ എലിമിനേറ്റ് ആയി പോകും. അങ്ങനെ നമുക്ക് കാർബൺ മോണോക്സൈഡ് കിട്ടും. അതായത് ഡീഹൈഡ്രേഷനാണ് സംഭവിക്കും. ഹൈഡ്രേഷൻ എന്ന് പറഞ്ഞാൽ വാട്ടർ മോളിക്യൂളിനെ ആഡ് ചെയ്യുക എന്നർത്ഥം. ഡീഹൈഡ്രേഷൻ എന്ന് പറഞ്ഞാൽ വാട്ടർ മോളിക്യൂളിനെ എലിമിനേറ്റ് ചെയ്യിപ്പിക്കുക, റിമൂവ് ചെയ്യിക്കുക എന്നർത്ഥം. സാധാരണ നമ്മളിവിടെ ക്യാരി ചെയ്യാനായിട്ട് പോകുന്നത് രണ്ടാമത്തെ മെത്തേഡ് എങ്ങനെയാണ്? COOH. ഇതാണ് നമ്മളെ ഫോമിക് ആസിഡ് അല്ലേ. ഫോമിക് ആസിഡ് ഇതാണ് HCOOH. സോ അതിനെ നമ്മൾ ചൂടാക്കുകയാണ്, ഹീറ്റ് ചെയ്യണം അറൗണ്ട് 373 Kelvin. 373 Kelvin ടെമ്പറേച്ചർ റേഞ്ചിൽ വെച്ചിട്ട് ചൂടാക്കുകയാണ്. ഇൻ ദി പ്രസൻസ് ഓഫ് കോൺസെൻട്രേറ്റഡ് സൾഫ്യൂരിക് ആസിഡ്. ഇൻ ദി പ്രസൻസ് ഓഫ് കോൺസെൻട്രേറ്റഡ് സൾഫ്യൂരിക് ആസിഡ്. സോ എന്ത് സംഭവിക്കും? വാട്ടർ മോളിക്യൂൾ എലിമിനേറ്റ് ആകും. ഒരു OHയും H കൂടി ചേർന്നിട്ട് എന്തായിട്ട് പോകും? H2O ആയിട്ട് മാറും. സോ റിമൈനിങ് നമുക്ക് ആരിനെ കിട്ടും? നമ്മളെ കാർബൺ മോണോക്സൈഡിനെ കിട്ടും. അപ്പോൾ ഈ റിയാക്ഷൻ സിമ്പിളാണല്ലോ. ഓക്കെ, മൂന്നാമതായിട്ട് കുറച്ചുകൂടി കൊമേഴ്ഷ്യലായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യണം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഓൾറെഡി നമ്മൾ പഠിച്ചു വെച്ച റിയാക്ഷനാണ് കോൾ ഗ്യാസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ റിയാക്ഷൻ പഠിച്ചിട്ടുണ്ട്. കാർബണിനെ, അതായത് കോക്കിനെ സ്റ്റീമിലൂടെ റിയാക്ട് ചെയ്യിപ്പിക്കുക. സോ റിയാക്ടിങ് കോക്ക് വിത്ത് സ്റ്റീം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കോക്ക്. കാർബൺ എന്ന് പറയുന്നത് നമ്മുടെ കോക്ക്. അതിനാരിലൂടെ റിയാക്ട് ചെയ്യിപ്പിക്കുകയാണ്? നമ്മൾ സ്റ്റീമിലൂടെ റിയാക്ട് ചെയ്യിപ്പിക്കണം. H2O എന്ന് എഴുതിയാൽ വെള്ളമാണ്, പക്ഷേ ഗേഷ്യസ് സ്റ്റേറ്റിലുള്ള വാട്ടറാണ്. സോ സ്റ്റീമിലൂടെ റിയാക്ട് ചെയ്യിപ്പിക്കുകയാണ്. ഓൾമോസ്റ്റ് 473 മുതൽ 1273 Kelvin വരെ ടെമ്പറേച്ചർ യൂസ് ചെയ്യും. അതായത് ഹൈ ടെമ്പറേച്ചറിലാണ് റിയാക്ഷൻ ചെയ്യണു എന്നർത്ഥം. ഓക്കെ, സോ അത്രയും ഹൈ ടെമ്പറേച്ചറിൽ നമ്മൾ സ്റ്റീമിനെ
കോക്കിൻ്റെ കൂടെ, അതും ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഹോട്ട് കോക്ക് എന്ന് തന്നിട്ടുണ്ടാവും. അത്രയും ചൂടായിട്ടുള്ള ആ ഒരു ടെമ്പറേച്ചറിലേക്ക് റിയാക്ഷൻ ക്യാരി ആകുക. റിയാക്ട് ചെയ്യിപ്പിക്കുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? കാർബൺ മോണോക്സൈഡും കിട്ടും, ഹൈഡ്രജൻ എന്നുള്ള ഗ്യാസും കിട്ടും. ഓൾറെഡി നമ്മൾ പഠിച്ച റിയാക്ഷനാണ്. ആൻഡ് ഈ കിട്ടിയ മിക്സ്ചറിൻ്റെ പേരെന്താണ്? വാട്ടർ ഗ്യാസ് അല്ലെങ്കിൽ സിന്തസിസ് ഗ്യാസ്, അതുമല്ലെങ്കിലോ സിൻ ഗ്യാസ് നമുക്കറിയാം അല്ലേ? ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ കോക്കിനെ ആരിലൂടെ റിയാക്ട് ചെയ്യിപ്പിച്ചു? സ്റ്റീമിലൂടെ റിയാക്ട് ചെയ്യിപ്പിച്ചു. സ്റ്റീമിന് പകരം എയറിൻ്റെ കൂടെയാണ് റിയാക്ട് ചെയ്യിപ്പിച്ചു എന്ന് വിചാരിക്കുക. എയർ എന്ന് വെച്ചാൽ ഒരുപാട് ഗ്യാസുകളുണ്ട് അല്ലേ, നമുക്കറിയാം. അപ്പോൾ ഈ എയറിൻ്റെ കൂടെയാണ് റിയാക്ട് ചെയ്യിപ്പിച്ചാൽ എന്ത് സംഭവിക്കുന്നത് നമ്മൾ നോക്കാം. സെയിം കോക്കിനെ നമ്മളെടുത്തു, എയറാണ്. അപ്പോൾ എയറിൽ ആരൊക്കെയുണ്ട്? ഓക്സിജനും ഉണ്ട്, നൈട്രജനും ഉണ്ട്, ഇവരെല്ലാവരും തന്നെ ഉണ്ട് ആണല്ലോ. അപ്പോൾ അതിനെ എയറിലൂടെ റിയാക്ട് ചെയ്യിപ്പിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റാണ് കാർബൺ മോണോക്സൈഡും നൈട്രജനും. വി വിൽ ഗെറ്റ് എ മിക്സ്ചർ ഓഫ് കാർബൺ മോണോക്സൈഡ് ആൻഡ് നൈട്രജൻ. ആൻഡ് ഓൾറെഡി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് ഇയാളുടെ പേരെന്താണ്? പ്രൊഡ്യൂസർ ഗ്യാസ് അല്ലേ. സോ എയറിലൂടെ റിയാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രൊഡ്യൂസർ ഗ്യാസ് ആയിരിക്കും കിട്ടുക. പ്രൊഡ്യൂസർ ഗ്യാസ് എന്ന് വെച്ചാൽ മിക്സ്ചർ ഓഫ് കാർബൺ മോണോക്സൈഡ് ആൻഡ് ഡൈനൈട്രജൻ. ഓക്കെ, അപ്പോൾ ഈ വാട്ടർ ഗ്യാസ് എടുത്താലും ശരി, പ്രൊഡ്യൂസർ ഗ്യാസ് എടുത്താലും ശരി, ഇവർക്കൊക്കെ ഒരുപാട് യൂസസ് ഉണ്ട്. അതുകൊണ്ടാണ് അവർക്ക് പേരുകൾ കൊടുത്തു വെച്ചിരിക്കുന്നത് തന്നെ. ഓൾറെഡി സിന്തസിസ് ഗ്യാസിനെ കുറിച്ച് പറഞ്ഞില്ലേ, അതൊന്നും ഒരുപാട് കോമൺ സിന്തസിസ് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് പ്രൊഡ്യൂസർ ഗ്യാസും, ഇതിന് ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. സോ എനിവേ, ഈ രണ്ട് മിക്സ്ചറിൽ ഏതെടുത്താലും ആ രണ്ട് മിക്സ്ചറിലും കാർബൺ മോണോക്സൈഡ് ഉണ്ടല്ലോ. ഈ കാർബൺ മോണോക്സൈഡ് വേറെ ഓക്സിജന് കിട്ടിക്കഴിഞ്ഞാൽ അയാളോട് റിയാക്ട് ചെയ്തിട്ട് അപ്പോൾ തന്നെ കാർബൺ ഡൈ ഓക്സൈഡായിട്ട് മാറും. അപ്പോൾ അതൊരു കാര്യം അറിഞ്ഞു വയ്ക്കുക. നമ്മൾ ഓൾറെഡി പറഞ്ഞു ലിമിറ്റഡ് സപ്ലൈ ഓഫ് ഓക്സിജൻ എന്ന് പറഞ്ഞിരുന്നു അല്ലേ. കാരണം ഓക്സിജൻ കുറച്ചുണ്ടെങ്കിൽ കാർബൺ മോണോക്സൈഡ് ആയിട്ട് നിൽക്കുള്ളൂ. ഓക്സിജൻ കൂടുതലായിട്ടുണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ എന്തായിട്ട് മാറിയിട്ടുണ്ടാവും? കാർബൺ ഡൈ ഓക്സൈഡായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ അതൊരു കാര്യം എന്തായാലും നന്നായിട്ട് അറിഞ്ഞു വയ്ക്കുക. ഈ കാർബൺ മോണോക്സൈഡിൻ്റെ പ്രോപ്പർട്ടീസ് നമ്മൾ നോക്കുകയാണെങ്കിൽ കളർലെസ് ആണ്, ഓർഡർലെസ് ആണ്, പോയ്സണസ് ആയിട്ടുള്ള ആളാണ്. പോയ്സണസിന് പറയാനുള്ള റീസൺ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഓക്കെ, പോയ്സൺ എന്ന് വെച്ചാൽ വിഷം എന്നുള്ളൊരു അർത്ഥത്തിനല്ല, വേറെ രീതിയിൽ പോയ്സണസ് ആണ്. അതിൻ്റെ കാര്യം കുറച്ച് എനിക്ക് പറഞ്ഞുതരാം. ആൻഡ് വാട്ടർ ഇൻസോളുബിൾ ആണ് അയാൾ. വാട്ടർ ഇൻസോളുബിൾ ആണ്, വെള്ളത്തിൽ സോളുബിൾ ആവില്ല. ഈ കാർബൺ മോണോക്സൈഡിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ് അയാൾ ഒരു റെഡ്യൂസിങ് ഏജൻറ്റ് എന്നുള്ളത്. സോ അതുകൊണ്ട് തന്നെ പല മെറ്റൽ ഓക്സൈഡുകളെയും റെഡ്യൂസ് ചെയ്യിക്കാനായിട്ട് നമ്മൾ ഇയാളെയാണ് യൂസ് ചെയ്യുക. നമ്മൾ ഓൾറെഡി കുറേ പഠിച്ചിട്ടുണ്ട് അല്ലേ. 10ാം ക്ലാസ്സിലൊക്കെ നമ്മൾ ഒരുപാട് റിയാക്ഷൻസ് പഠിച്ചിട്ടുണ്ട് കാർബൺ മോണോക്സൈഡ് ആസ് എ റെഡ്യൂസിങ് ഏജൻറ്റ് എന്നുള്ളതിൽ. ഇപ്പോൾ ബ്ലാസ്റ്റ് ഫർണസ്, ഇൻഡസ്ട്രിയൽ പ്രിപ്പറേഷൻ ഓഫ് അയണിൽ നമ്മൾ ഹെമറ്റൈറ്റിനെ റെഡ്യൂസ് ചെയ്യിക്കാനായിട്ട് ആരെയാണ് യൂസ് ചെയ്യുന്നത്? കാർബൺ മോണോക്സൈഡിനെയാണ് അല്ലേ. അവിടെ നമ്മൾ 3 റെഡ്യൂസിങ് ഏജൻറ്റ് പഠിച്ചിട്ടുണ്ടോ 10ാം ക്ലാസ്? ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഇലക്ട്രിസിറ്റി, കാർബൺ, കാർബൺ മോണോക്സൈഡ്. ഓർമ്മയുണ്ടോ? സോ അതിൽ കാർബൺ മോണോക്സൈഡ് എന്താണ്? ഒരു റെഡ്യൂസിങ് ഏജൻ്റ് ആണ്. സോ ഈ കാർബൺ മോണോക്സൈഡ് ഓൾമോസ്റ്റ് എല്ലാ മെറ്റൽ ഓക്സൈഡ്സിനെയും റെഡ്യൂസ് ചെയ്യും. പക്ഷേ ഫസ്റ്റ് ഗ്രൂപ്പിലും സെക്കൻഡ് ഗ്രൂപ്പിലുള്ള മെറ്റൽസിനെ റെഡ്യൂസ് ചെയ്യിക്കില്ല. അതേപോലെ അലൂമിനിയത്തിനെ റെഡ്യൂസ് ചെയ്യില്ല. അതേപോലെ ചെറിയ ട്രാൻസിഷൻ മെറ്റൽസിനെ റെഡ്യൂസ് ചെയ്യില്ല. അത് കാർബൺ മോണോക്സൈഡിനെ സഹായിക്കില്ല. കാരണം നമ്മൾ ആ ഒരു ഇലക്ട്രോ കെമിക്കൽ സീരീസ് പഠിച്ചിട്ടുണ്ടല്ലോ, ഓൾറെഡി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇലക്ട്രോ കെമിക്കൽ സീരീസിൽ ഒരു അയൺ അവൻ്റെ താഴെയുള്ള ആൾക്കാരെ മാത്രമേ കാർബൺ മോണോക്സൈഡ് റെഡ്യൂസ് ചെയ്യുള്ളൂ. ആ മുകളിലുള്ള ആൾക്കാരൊന്നും റെഡ്യൂസ് ചെയ്യില്ല. ഓക്കെ, സോ ഈ കാർബൺ മോണോക്സൈഡിനെ നമ്മളൊരു റെഡ്യൂസിങ് ഏജൻ്റായിട്ട് യൂസ് ചെയ്യുന്നുകൊണ്ട് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ റിയാക്ഷൻ കൂടി നമുക്കൊന്ന് കൺസിഡർ ചെയ്യാം. ആ ബ്ലാസ്റ്റ് ഫർണസിൽ നടന്നതിന് ശേഷം ആ റിയാക്ഷൻ തന്നെ കാണിച്ചു തരാം. Fe2O3, അതായത് നമ്മളെ ഹെമറ്റൈറ്റ്, അതിന് നമ്മൾ കാർബൺ മോണോക്സൈഡിനോട് ചേർത്തുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? അയൺ കിട്ടുക. ആ കാർബൺ മോണോക്സൈഡ് എന്നുള്ള ആൾ ഓക്സിജൻ പഠിച്ചിട്ട് എന്തായിട്ട് മാറും? കാർബൺ ഡൈ ഓക്സൈഡായിട്ട് മാറും. സോ ഇവിടെ അയണിന് റിഡക്ഷൻ സംഭവിച്ചു. ആ റിഡക്ഷൻ നടത്തി കൊടുത്തതാരാണ്? കാർബൺ മോണോക്സൈഡാണ്. അതുകൊണ്ടാണ് കാർബൺ മോണോക്സൈഡ് നമ്മൾ എന്ത് പറയുന്നത്? ഒരു റെഡ്യൂസിങ് ഏജൻറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയില്ല? ഇതേപോലെ വേറെ റിയാക്ഷൻ കൂടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ടാകും, നിങ്ങൾക്ക് തന്നെ നോക്കാവുന്നതേ ഉള്ളൂ. സിങ്ക് ഓക്സൈഡ് കാർബൺ മോണോക്സൈഡിൻ്റെ കൂടെ ചേർന്നു. അപ്പോൾ എന്തെല്ലാം ആയിട്ട് മാറും? സിങ്കും കാർബൺ ഡൈ ഓക്സൈഡും ആയിട്ട് മാറും. ഇതും വേറൊരു എക്സാമ്പിൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇയാളൊരു റെഡ്യൂസിങ് ഏജൻ്റ് ആണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. ഇയാളുടെ സ്ട്രക്ചർ നമ്മൾ നോക്കുകയാണെങ്കിൽ കാർബണും ഓക്സിജനും ഇവ രണ്ടുപേരും മാത്രമാണല്ലോ ഉള്ളത്. നമുക്കറിയാം കാർബണിൻ്റെ വാലൻസി 4ആണ്, ഓക്സിജൻ്റെ വാലൻസി 2ആണ്. അപ്പോൾ ഇവ രണ്ടുപേരും എങ്ങനെ നിൽക്കുമെന്ന് ചോദിച്ചാൽ അവർക്കിടയിൽ ഒരു ട്രിപ്പിൾ ബോണ്ടാണുള്ളത്. കാർബണിൻ്റെയും ഓക്സിജൻ്റെയും ഇടയിൽ ട്രിപ്പിൾ ബോണ്ടാണുള്ളത്. അപ്പോൾ അവരുടെ സ്ട്രക്ചർ കാണിക്കാം, നോക്കിക്കോളൂ. സി ട്രിപ്പിൾ ബോണ്ട് ഒ, ഇതാണ് അവരുടെ സ്ട്രക്ചർ. സി ട്രിപ്പിൾ ബോണ്ട് ഒ. ഇതിൽ കാർബണിലും ഓക്സിജനിലും ലോൺ പെയേഴ്സ് ഉണ്ടാവും. ബാലൻസ് സാറ്റിസ്ഫൈ ചെയ്യാൻ 8 ഇലക്ട്രോണുമാണല്ലോ സ്റ്റേബിളായിട്ടിരിക്കാൻ. സോ സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് ഓരോരോ ലോൺ പെയേഴ്സ് ഉണ്ടാവും. സോ അങ്ങനെ ഈ കാർബൺ മോണോക്സൈഡിൽ 3 ബോണ്ട് ഉണ്ട്. അതിൽ ഒരു ബോണ്ട് സിഗ്മ ബോണ്ടാണ്, ബാക്കി 2 ബോണ്ടും പൈ ബോണ്ടാണ്. ഓക്കെ, അപ്പോൾ ഒരു ബോണ്ട് സിഗ്മ ബോണ്ടും ബാക്കി 2 ബോണ്ടും പൈ ബോണ്ടുമാണ്.
ആൻഡ് കാർബണിൽ എന്തുണ്ടെന്നാണ് നമ്മൾ പറഞ്ഞത്? ലോൺ പെയർ ഓഫ് ഇലക്ട്രോൺ ഉണ്ടെന്ന് പറഞ്ഞു ആണല്ലോ. സി ലോൺ പെയർ ഓഫ് ഇലക്ട്രോൺ ഉള്ളത് കൊണ്ട് തന്നെ ഈ കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്ന ആൾ ഇലക്ട്രോണിനെ ഡൊണേറ്റ് ചെയ്യുന്ന ആളാണ്, മറ്റുള്ളവർക്ക് ഇലക്ട്രോണിനെ ഡൊണേറ്റ് ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഡൊണേറ്റ് ചെയ്യാൻ ഒരു കപ്പാസിറ്റി ഉള്ളത് കൊണ്ട് ഈ കാർബൺ മോണോക്സൈഡ് എന്ന് പറഞ്ഞ ആൾ പല മെറ്റൽസിൻ്റെ കൂടെയും ചേർന്നിട്ട് മെറ്റൽ കാർബണൈൽ ആയിട്ട് മാറും. മെറ്റൽ കാർബണൈൽ എന്ന് പറഞ്ഞാൽ അർത്ഥം മെറ്റലും കാർബൺ മോണോക്സൈഡും തമ്മിലുള്ള കോമ്പൗണ്ടിനെ പറഞ്ഞ പേരാണ് മെറ്റൽ കാർബണൈൽ. ഓക്കെ, ഓൾറെഡി കാർബണൈൽ എന്നുള്ള ടേം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. CO പറഞ്ഞ പേരാണ് കാർബണൈലിന്. സോ ഇവിടെ ഒരു കോർഡിനേറ്റ് കോവലന്റ് ബോണ്ടാണ് ഉണ്ടാകുക. ഓൾറെഡി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ എന്താണ് ഒരു കോർഡിനേറ്റ് കോവലന്റ് ബോണ്ട് എന്ന്. അപ്പോൾ ഈ കാർബൺ മോണോക്സൈഡിലുള്ള ലോൺ പെയറിനെ കൊടുത്തിട്ടാണ് അത് എന്ത് ചെയ്യുന്നത്, ആ ഒരു ബോണ്ട് ഫോർമേഷൻ ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരാം. FeCO5. അപ്പോൾ ഇവിടെ അയണിൻ്റെ കൂടെ എത്ര CO വന്നിട്ടുണ്ട്? 5 CO വന്നിട്ടുണ്ട്, 5 കാർബണൈൽ ഗ്രൂപ്പ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു മെറ്റൽ കാർബണൈലായിട്ട് മാറാൻ ആർക്ക് കഴിവുണ്ട്? നമ്മുടെ കാർബൺ മോണോക്സൈഡ് കഴിവുണ്ട്, ഡ്യൂ ടു ദ പ്രസൻസ് ഓഫ് ദാറ്റ് അൺപെയർഡ് ഇലക്ട്രോൺ. ഇത് അയണിൻ്റെ കാർബണൈലാണ്. അയൺ ഒരു മെറ്റലാണല്ലോ, അതുകൊണ്ടാണ് മെറ്റൽ കാർബണൈൽ എന്ന് ഞാൻ പറഞ്ഞത്. ക്ലിയർ ആയല്ലോ? ഓക്കെ, ഇനി ലാസ്റ്റ് പോയിന്റ് പോയിസണസ് ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു അല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞു കാർബണൈലിന് മെറ്റൽസിനെ കണ്ടാൽ പെട്ടെന്ന് റിയാക്ട് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഹീമോഗ്ലോബിനുള്ള കാര്യം നമുക്കറിയാം. ബ്ലഡിൽ ഹീമോഗ്ലോബിൻ ഉണ്ട്. ഹീമോഗ്ലോബിനുള്ള എലമെൻറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ, മെറ്റൽ ഏതാണെന്ന് ചോദിച്ചാൽ അയൺ ആണ്, നമുക്കറിയാം അല്ലേ. ഹീം ഗ്രൂപ്പാണുള്ളത്, അപ്പോൾ അയൺ ആണ് ഉള്ളത്. അപ്പോൾ ഈ ബ്ലഡിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ എന്താണ്? ഓക്സിജനെ ക്യാരി ചെയ്യുക എന്നുള്ളത് അല്ലേ. ഓക്സിജനെയും ക്യാരി ചെയ്യണം, കാർബൺ ഡയോക്സൈഡിനെ തിരിച്ചും ക്യാരി ചെയ്യണം. എനിവേ ഓക്സിജനെ ഉള്ളിലോട്ട് കൊണ്ടുപോകണം. അതെങ്ങനെയാണ് കൊണ്ടുപോകുന്നത്? നമ്മൾ ഇൻഹേൽ ചെയ്യുന്ന ഓക്സിജൻ ബ്ലഡിലാണ് കയറുക. എന്നിട്ടാണ് ബ്ലഡ് ഓരോ ടിഷ്യൂലോട്ടും ഓരോ സെല്ലിലോട്ടും എന്തെത്തിക്കുന്നത്? ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഓക്സിജനെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബ്ലഡ് ഈ ഓക്സിജനെ ബൈൻഡ് ചെയ്യിപ്പിക്കും, ഓക്സിജൻ കൂടി ചേർന്നിട്ട് ഒരു ബോണ്ട് ഫോർമേഷൻ നടത്തും. പക്ഷേ ആ സ്ഥലത്ത് കാർബൺ മോണോക്സൈഡ് ഉണ്ടെങ്കിൽ നമ്മുടെ ഓക്സിജൻ ആ ഹീമോഗ്ലോബിൻ്റെ കൂടെ ചേരുന്നതിനേക്കാളും ഓൾമോസ്റ്റ് 300 ടൈംസ് മോർ സ്ട്രോങ് ആയിട്ട് ആര് കമ്പൈൻ ചെയ്യും? കാർബൺ മോണോക്സൈഡ് കമ്പൈൻ ചെയ്യും. അപ്പോൾ ഓക്സിജൻ കാർബൺ മോണോക്സൈഡ് രണ്ടും ഉണ്ട്, ഇവിടെ ബ്ലഡും ഉണ്ടെങ്കിൽ ആ ഹീമോഗ്ലോബിൻ ആരിനെയായിരിക്കും വലിച്ചെടുക്കുക? കാർബൺ മോണോക്സൈഡിനെ ആയിരിക്കും അക്സെപ്റ്റ് ചെയ്യുക. കാരണം ഓക്സിജനേക്കാളും ഓൾമോസ്റ്റ് 300 ടൈംസ് ആ ബൈൻഡിങ് കപ്പാസിറ്റി ഉള്ളത് ആർക്കാണ്? കാർബൺ മോണോക്സൈഡിനാണ്. അപ്പോൾ നമ്മുടെ ബ്ലഡ് ആരിനേക്കും വഹിച്ചുകൊണ്ട് പോവുക? കാർബൺ മോണോക്സൈഡിനായിരിക്കും. വി വോണ്ട് ഗെറ്റ് ഓക്സിജൻ ആൻഡ് അൾട്ടിമേറ്റ്ലി നമുക്ക് എന്താവും? ഡെത്ത്. അത്ര തന്നെ. ഓക്കെ, സോ അതുകൊണ്ടാണ് പറയുക കാർബൺ മോണോക്സൈഡ് എന്ത് ചെയ്യാൻ പാടില്ല എന്ന്? ഇൻഹേൽ ചെയ്യാൻ പാടില്ല എന്ന്. ഓക്കെ, സോ ഇതാണ് അതിൻ്റെ കാരണം. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ പോയിസൺ നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമുക്കിതൊരു പഠിക്കാനായിട്ടുള്ളത്. നമുക്ക് അടുത്ത കോമൺ കാർബൺ ഡയോക്സൈഡ് നോക്കാം. കാർബൺ ഡയോക്സൈഡ്. അപ്പോൾ കാർബൺ ഡയോക്സൈഡിൻ്റെ പ്രിപ്പറേഷൻ നോക്കുകയാണെങ്കിൽ നമ്മൾ കാർബണിനെ ഓക്സിജൻ പ്രസൻസിൽ ചൂടാക്കിയാൽ മതി. പക്ഷേ എക്സസ് എയർ ഉപയോഗിക്കണം. എക്സസ് ഓക്സിജൻ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? കാർബൺ ഡയോക്സൈഡ് കിട്ടുക. കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ. സോ അവിടുത്തെ റിയാക്ഷൻ എങ്ങനെയാണ്? C+O2 അല്ലേ. നമുക്ക് എന്ത് കിട്ടും? CO2 കിട്ടും. അപ്പോൾ സിമ്പിളായിട്ടുള്ള റിയാക്ഷൻ തന്നെയാണ്. ഇനി ഇദ്ദേഹത്തിൻ്റെ ഒരു ഹൈഡ്രോ കാർബണിനെയാണ് കത്തിക്കുന്നതെങ്കിൽ നമുക്ക് കാർബൺ ഡയോക്സൈഡ് കിട്ടും. ഓൾറെഡി ഇങ്ങനത്തെ റിയാക്ഷൻ നമ്മൾ കുറേ കണ്ടിട്ടുണ്ട് അല്ലേ. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഹൈഡ്രോ കാർബൺ, ഫോർ എക്സാമ്പിൾ CH4 മീഥേൻ എടുത്താൽ നമ്മൾ ഓൾറെഡി കമ്പഷൻ റിയാക്ഷൻ 10 പഠിച്ചിട്ടുണ്ട് അല്ലേ, ലാസ്റ്റ് ചാപ്റ്ററിൽ. അപ്പോൾ അതേ കമ്പഷൻ റിയാക്ഷൻ തന്നെയാണ്. ഓക്സിജനോട് ചേർന്നാൽ കാർബൺ ഡയോക്സൈഡും കിട്ടും, വാട്ടറും കിട്ടും അല്ലേ. നമുക്കറിയുന്ന റിയാക്ഷനാണ് ഇത് അല്ലേ. സോ ഇങ്ങനെയൊക്കെ നമ്മൾ കാർബൺ ഡയോക്സൈഡ് പ്രിപ്പയർ ചെയ്യാറുണ്ട്. ഇനി ഒരു കൊമേഴ്ഷ്യലായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ലാബിലൊക്കെ നമുക്ക് പെട്ടെന്ന് ആവശ്യമായിട്ട് വന്നാലൊക്കെ കാൽഷ്യം കാർബണേറ്റ് എന്നാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുക. കാൽഷ്യം കാർബണേറ്റിനെ ഒരു ഡയലൂട്ട് ആസിഡിനൂടെ റിയാക്ട് ചെയ്യിപ്പിക്കുമ്പോൾ നമുക്ക് കാർബൺ ഡയോക്സൈഡ് കിട്ടും അല്ലേ. നമ്മൾ ഓൾറെഡി 9ലൊക്കെ പഠിച്ചു വെച്ചതാണ്. എന്താണ്? പിന്നെ കാർബണേറ്റ് റിയാക്ട്സ് വിത്ത് എ ഡയലൂട്ട് ആസിഡ്, കാർബൺ ഡയോക്സൈഡ് ഈസ് പ്രൊഡ്യൂസ്ഡ് എന്നൊക്കെ നമ്മൾ പഠിച്ചു വെച്ചിട്ടില്ല. അപ്പോൾ അതേ റിയാക്ഷൻ തന്നെയാണ്. നമുക്കൊന്ന് നോക്കാം. CaCO3 ഫോർ എക്സാമ്പിൾ കാൽഷ്യം കാർബണേറ്റിനെ തന്നെ നമുക്ക് എടുക്കാം. അത് ആരിനോട് ചേരുന്നു? HCl ചേരുന്നു. നമുക്ക് എന്തെല്ലാം കിട്ടും? കാൽഷ്യം ക്ലോറൈഡ് കിട്ടും, വാട്ടർ കിട്ടും, അതേപോലെ തന്നെ കാർബൺ ഡയോക്സൈഡും നമുക്ക് കിട്ടും. ഇതൊക്കെ നമുക്ക് അറിയുന്ന സാധാരണ റിയാക്ഷൻസ്. ഇനി ഇതെല്ലാം അറിയില്ലാണ്ട് വേറൊരു റിയാക്ഷൻ കൂടി നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട് ഇൻഡസ്ട്രിയൽ പ്രിപ്പറേഷന് വേണ്ടിയിട്ട്. എന്താണ്? ഒന്ന് ഓർത്ത് നോക്കിക്കോളൂ. നമ്മൾ P ബ്ലോക്ക് എന്നുള്ള ചാപ്റ്ററിൽ S ബ്ലോക്ക് എന്നുള്ള ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താ പഠിച്ചത്? കാൽഷ്യം കാർബണേറ്റ്. സെയിം ലൈം സ്റ്റോണിനെ ഒന്ന് ചൂടാക്കിയെന്ന് വെച്ചാൽ അല്ലേ, ചൂടാക്കി കഴിഞ്ഞാൽ എന്തെല്ലാമായിട്ട് മാറും? കാൽഷ്യം ഓക്സൈഡും കാർബൺ ഡയോക്സൈഡുമായിട്ട് മാറും അല്ലേ. ക്വിക്ലൈം പഠിച്ച സമയത്ത് നമ്മൾ ഈ ഒരു റിയാക്ഷൻ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ആ റിയാക്ഷൻ നമുക്ക് ഇവിടെയും എടുത്ത് ഉപയോഗിക്കാം.
സോ എനിവേ കാർബൺ ഡയോക്സൈഡ് നമുക്ക് ഇങ്ങനെ ഡിഫറെൻറ്റ് മെത്തേഡ്സിൽ പ്രിപ്പയർ ചെയ്യുവാനായിട്ട് സാധിക്കും. ഈ കാർബൺ ഡയോക്സൈഡിൻ്റെ പ്രോപ്പർട്ടീസ് നമ്മൾ നോക്കുകയാണെങ്കിൽ കളർലെസ് ആണ്, ഓഡർലെസ് ആണ്, വാട്ടറിൽ സൊളുബിൾ ആവും പക്ഷേ ലോ സൊളുബിലിറ്റിയാണ്. അല്ല വാട്ടറിൽ സൊളുബിളൊക്കെ ആവും പക്ഷേ ലോ സൊളുബിലിറ്റിയാണ്. വെള്ളത്തിനോട് ചേർന്ന് കഴിഞ്ഞാലാണ് അത് എന്തായിട്ട് മാറുക? കാർബോണിക് ആസിഡായിട്ട് മാറുക. സോ കാർബൺ ഡയോക്സൈഡ് വെള്ളത്തിനോട് ചേർന്ന് കഴിഞ്ഞാൽ കാർബോണിക് ആസിഡ് ആവും. ഫോർ എക്സാമ്പിൾ റിയാക്ഷൻ നോക്കാം. CO2 H2O കൂടെ ചേരുമ്പോഴാണ് H2CO3 ആയിട്ട് മാറുക. ഇയാൾക്ക് പറയുന്ന പേരാണ് എന്ത്? കാർബോണിക് ആസിഡ്. കാർബോണിക് ആസിഡ്. ഈ കാർബോണിക് ആസിഡ് എന്ന് പറയുന്ന ആൾ ഒരു ഡൈബേസിക് ആസിഡാണ്. നമുക്കറിയാം മോണോബേസിക് ആസിഡ്, ഡൈബേസിക് ആസിഡ്, ട്രൈബേസിക് ആസിഡ് എന്നൊക്കെ കുറേ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇതൊരു ഡൈബേസിക് ആസിഡ് എന്ന് വെച്ചാൽ 2 H+ കൊടുക്കുന്ന ആളാണ് ഇയാൾ. കാർബോണിക് ആസിഡ് എന്ന് പറയുന്ന ആൾ 2 H+ ഡൊണേറ്റ് ചെയ്യാൻ കഴിവുള്ള ആളാണ്. സോ ഹീസ് എ ഡൈബേസിക് ആസിഡ്. അതെങ്ങനെ ഡൊണേറ്റ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. H2CO3 എന്ന് പറയുന്ന ആൾ വെള്ളത്തിനോട് ചേരുമ്പോൾ ആദ്യം 1 H+ കൊടുക്കും. 1 H+ ഡൊണേറ്റ് ചെയ്തിട്ട് എന്തായിട്ട് മാറും? HCO3 മൈനസ് ആവും. 1 H+ കൊടുത്തിട്ട് HCO3 മൈനസ് ആവും. ഇനി ആ HCO3 മൈനസ് എന്ന് പറഞ്ഞാൽ വീണ്ടും വെള്ളത്തിനോട് ചേരുമ്പോൾ വീണ്ടും 1 H+ ഡൊണേറ്റ് ചെയ്യും. ഉള്ളതെന്ന് വീണ്ടും 1 H+ ഡൊണേറ്റ് ചെയ്താൽ വീണ്ടും എന്തായിട്ട് മാറും? CO3 2- ആയിട്ട് മാറും. കാർബണേറ്റ് ആനയോൺ ആയിട്ട് മാറും അല്ലേ? സോ ഇത് ബൈകാർബണേറ്റ് ആനയോൺ, ഇത് കാർബണേറ്റ് ആനയോൺ ആയിട്ട് മാറും. ഇങ്ങനെ 2 സ്റ്റെപ്പിലായിക്കൊണ്ട് 2 H+ ഡൊണേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ആർക്കുണ്ട്? നമ്മൾ കാർബോണിക് ആസിഡിനുണ്ട്. അങ്ങനെയാണ് അയാൾ എന്താണെന്ന് ഞാൻ പറഞ്ഞത്? ഒരു ഡൈ ബേസിക് ആസിഡാണെന്ന് പറഞ്ഞത്. 2 H+ ഡൊണേറ്റ് ചെയ്യുന്നു. ഇനി ഇതിപ്പോൾ പറയാനുള്ള കാരണം, ബഫർ സൊല്യൂഷനെ കുറിച്ച് നമ്മൾ ഇക്വിലിബ്രിയം എന്നുള്ള ചാപ്റ്ററിൽ കേട്ടിട്ടുണ്ട് അല്ലേ? ബഫർ സൊല്യൂഷൻസ് എന്തായിരുന്നു? ആസിഡോ ആൽക്കലിയോ ആഡ് ചെയ്താലും അവരുടെ pH വാല്യൂ എന്താവില്ല? ആൾട്ടർ ആവില്ല അല്ലേ? മാറില്ല. അവരുടെ pH ഏത് റേഞ്ചിലാണോ ഏത് വാല്യൂലാണോ ആ വാല്യൂനൊട്ട് കൂടില്ല കുറയില്ല. ഒരു ആസിഡ് ആഡ് ചെയ്താലും ശരി അല്ലെങ്കിൽ ആൽക്കലി ആഡ് ചെയ്താലും ശരി അല്ലേ? ഇപ്പം നോർമലായിട്ട് ഒരു സൊല്യൂഷനിലോട്ട് ആസിഡിന് ആഡ് ചെയ്താൽ pH കുറയണം, അല്ല ആൽക്കലിയാണ് ആഡ് ചെയ്തതെന്ന് വെച്ചാൽ pH കൂടണം. പക്ഷേ ബഫർ സൊല്യൂഷനിലോട്ട് ആസിഡ് ആഡ് ചെയ്താലും ശരി അല്ലെങ്കിൽ ആൽക്കലി ആഡ് ചെയ്താലും ശരി pH മാറില്ല. നമ്മുടെ ശരീരത്തിൻ്റെ ബ്ലഡിനൊരു pH റേഞ്ച് ഉണ്ട്. ആ pH വാല്യൂ കൂടാതെയും കുറയാതെയും നോക്കുന്നത് നമ്മുടെ ശരീരത്തിലൊരു ബഫർ സൊല്യൂഷനാണ്. ആ ബഫർ സൊല്യൂഷൻ മറ്റാരുമില്ല, H2CO3 HCO3 മൈനസ് H2CO3 എന്നാണ്. H2CO3 HCO3 മൈനസ് കാർബോണിക് ആസിഡ്, ബൈകാർബണേറ്റ് ആനയോൺ. ഇത് രണ്ടും കൂടിയിട്ടുള്ള ആ ഒരു ബഫർ സൊല്യൂഷനാണ് നമ്മുടെ ബ്ലഡിൻ്റെ pH വാല്യൂവിനെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾ. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ആസിഡായിട്ടുള്ള സബ്സ്റ്റൻസ് കഴിച്ചാലും എന്ത് ആൽക്കലൈൻ ആയിട്ടുള്ള സബ്സ്റ്റൻസ് കഴിച്ചാലും അത്ര പെട്ടെന്ന് നമുക്ക് ഒരു കുഴപ്പം വരാത്തത് ഇവരെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. ഓക്കെ, ഇപ്പം നമ്മുടെ ബോഡിയിലുള്ള ബഫർ സിസ്റ്റം ആരാന്ന് ചോദിച്ചാൽ അത് ഇവരാണ്. H2CO3 ബാർ HCO3 മൈനസ്. ഇത് രണ്ടും കൂടിയിട്ടുള്ള ആ ഒരു മിക്സ്ചറാണ് നമ്മുടെ ശരീരത്തിലുള്ള ബഫർ സൊല്യൂഷൻ. ആൻഡ് ദേ മെയിൻറ്റെയിൻ ദി pH ലെവൽ ഓഫ് അവർ ബ്ലഡ്. നമ്മുടെ ബ്ലഡിൻ്റെ pH ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് അവരാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാര്യം. കാർബൺ ഡയോക്സൈഡിൻ്റെ പ്രോപ്പർട്ടി നമ്മൾ നോക്കുകയാണെങ്കിൽ കാർബൺ മോണോക്സൈഡിനെ പോലെ ഒരു പോയ്സണസ് ആയിട്ടുള്ള ആളൊന്നും അല്ല കാർബൺ ഡയോക്സൈഡ്, നമുക്കറിയാം. പക്ഷെ എന്നാലും നമ്മുടെ അറ്റ്മോസ്ഫിയറിലെ കാർബൺ ഡയോക്സൈഡിൻ്റെ എമൗണ്ട് കൂടിയെന്ന് വെച്ചാൽ അത് പല പ്രശ്നങ്ങൾക്കും കാരണമാവും അല്ലേ? ഇപ്പോൾ ഗ്ലോബൽ വാർമിംഗ്, കാർബൺ ഡയോക്സൈഡ് നമുക്കറിയാം ഒരു ഗ്രീൻ ഹൗസ് എഫക്റ്റിന് കാരണമായിട്ടുള്ള ഒരു ഗ്രീൻ ഗ്യാസാണ് അല്ലേ? ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസാണ് അല്ലേ? സോ കാർബൺ ഡയോക്സൈഡ് ഉണ്ടെങ്കിൽ നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ വരുന്ന സൺലൈറ്റുകൾ എന്ത് ചെയ്യാൻ പറ്റില്ല? തിരിച്ച് പോവില്ല. അതിനൊക്കെ കാർബൺ ഡയോക്സൈഡ് പിടിച്ചങ്ങോട്ട് നിർത്തും. അതുമൂലം ഭൂമിയുടെ ചൂട് എന്താവും? കൂടാനായിട്ട് തുടങ്ങും അല്ലേ? ആഗോളതാപനം, ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്നൊക്കെ നമ്മൾ കുറേ കേട്ടിട്ടുണ്ട്. സോ ഈ കാർബൺ ഡയോക്സൈഡിൻ്റെ എമൗണ്ട് നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ മാക്സിമം കുറയ്ക്കാൻ സഹായിക്കുന്നത് ആരാണ്? പ്ലാന്റ്സ് ആണ്. വി നോ ദാറ്റ് ഫോട്ടോസിന്തസിസ് അല്ലേ? അപ്പോൾ ഫോട്ടോസിന്തസിസ് എന്താ സംഭവിക്കുന്നത്? പ്ലാന്റ്സ് കാർബൺ ഡയോക്സൈഡും വാട്ടറും യൂസ് ചെയ്തിട്ട് ഗ്ലൂക്കോസും ഓക്സിജനും പ്രിപ്പയർ ചെയ്യും അല്ലേ? ക്ലോറോഫില്ലിൽ വെച്ചിട്ട് ഈ ഒരു റിയാക്ഷൻ ക്യാരി ഔട്ട് ചെയ്യും. ആൻഡ് ആ റിയാക്ഷനാണ് നമ്മൾ ഫോട്ടോസിന്തസിസ് എന്ന് പറയുക. അതിൻ്റെ റിയാക്ഷൻ നിങ്ങൾക്ക് തന്നെ അറിയാം, അതുകൊണ്ട് ഞാൻ വീണ്ടും എഴുതി കാണിക്കുന്നില്ല. നിങ്ങൾ തന്നെ എഴുതി നോക്കിക്കോളൂ, നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന റിയാക്ഷൻ ആണല്ലോ. സോ ഫോട്ടോസിന്തസിസ് എന്ന റിയാക്ഷന് നമുക്ക് ആരും ആവശ്യമായിട്ടുണ്ട്? കാർബൺ ഡയോക്സൈഡ് ആവശ്യമായിട്ടുണ്ട് അല്ലേ? ഈ കാർബൺ ഡയോക്സൈഡിൻ്റെ സ്ട്രക്ചർ നമ്മൾ നോക്കുകയാണെങ്കിൽ കാർബണിൻ്റെയും ഓക്സിജൻ്റെയും ഇടയിൽ ഡബിൾ ബോണ്ടായിരിക്കും നമുക്ക് കാണപ്പെടുക. ഓക്കെ, കാർബണിൻ്റെയും ഓക്സിജൻ്റെ ഇടയിൽ നമുക്ക് ഡബിൾ ബോണ്ട് കാണപ്പെടും. ഞാനിതൊന്ന് വായിക്കുന്നു. സോ ഇവിടുത്തെ ഹൈബ്രിഡൈസേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ SP ഹൈബ്രിഡൈസേഷൻ ആണ് കാണപ്പെടുക. നമുക്ക്
sp ഹൈബ്രിഡൈസേഷൻ. കാർബണിൻ്റെ ഹൈബ്രിഡൈസേഷൻ sp ആണ്. ഓക്കെ, സോ sp ഹൈബ്രിഡൈസേഷൻ ആണ് ഇവിടെ ഉള്ളത്. ആ sp ഹൈബ്രിഡൈസേഷൻ പറഞ്ഞാൽ 2 sp ഹൈബ്രിഡൈസ്ഡ് ഓർബിറ്റൽസ് ഉണ്ടാവും ആണല്ലോ, ഒരു എസും ഒരു പി. അപ്പോൾ 2 പേരാണ് ചേരുന്നത്. അപ്പോൾ 2 sp ഹൈബ്രിഡൈസ്ഡ് ഓർബിറ്റൽ ഉണ്ടാവും. ആ 2 sp ഹൈബ്രിഡൈസ്ഡ് ഓർബിറ്റൽസിലും ഓരോരോ കാർബൺ ഉണ്ടാവും. ഓക്കെ, ഇനി കാർബണിൻ്റെ ഒരു പി എൽ ഹൈബ്രിഡൈസേഷൻ ഉപയോഗിച്ചിട്ടുള്ളൂ, 3 പിയിൽ ഒരു പി ഹൈബ്രിഡൈസേഷൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ബാക്കി 2 പി ഓർബിറ്റൽസ് വാലൻസ് ഉണ്ടല്ലോ, അതിൽ ഒരു പി ഓർബിറ്റൽ ഉപയോഗിച്ചിട്ട് ഈ ഓക്സിജനോട് ഒരു പൈ ബോണ്ട്, മറ്റേ പി ഓർബിറ്റൽ ഉപയോഗിച്ചിട്ട് ഈ ഓക്സിജനോട് ഒരു പൈ ബോണ്ട്. ഇങ്ങനെയാണ് കാർബൺ ഡയോക്സൈഡ് എക്സിസ്റ്റ് ചെയ്യുന്നത് ഒരു ലീനിയർ ഷേപ്പിൽ. കാർബൺ ഡയോക്സൈഡിൻ്റെ ഷേപ്പ് ലീനിയർ ആണ്. ഓക്കെ, ലീനിയർ ഷേപ്പിലാണ് കാണപ്പെടുക. കാർബൺ ഡയോക്സൈഡ് എന്ന് പറഞ്ഞാൽ ലീനിയർ ഷേപ്പിലാണ് കാണപ്പെടുക. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡൈപോൾ മൊമെൻറ്റ് 0 ആണ്. ഡൈപോൾ മൊമെൻറ്റ് ഒരു വെക്ടർ ക്വാണ്ടിറ്റി എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഒരു ഡൈപോൾ മൊമെൻറ്റ് ഈ ഡയറക്ഷനിലാണെങ്കിൽ മറ്റേ ഡൈപോൾ മൊമെൻറ്റ് ഈ ഡയറക്ഷനിലായിരിക്കും. സോ രണ്ടും മ്യൂച്വലി ക്യാൻസൽ ചെയ്യും. അങ്ങനെ കാർബൺ ഡയോക്സൈഡിന് ഡൈപോൾ മൊമെൻറ്റ് ഇല്ല. അതൊരു കാര്യം അറിഞ്ഞു വയ്ക്കുക. ഇനി ഇയാൾ റെസണൻസ് സ്ട്രക്ചറിൽ എക്സിസ്റ്റ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ റെസണൻസ് സ്ട്രക്ചർ നമ്മൾ വരച്ചു എന്ന് വെച്ചാൽ, ഇപ്പോൾ C ഡബിൾ ബോണ്ട് O ഡബിൾ ബോണ്ട് O എന്നാണ് അതിൻ്റെ സ്ട്രക്ചർ. അത് റെസണൻസ് ആയിട്ട് എക്സിസ്റ്റ് ചെയ്യും. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇങ്ങനത്തെ റെസണൻസ് ഫോമിൽ എക്സിസ്റ്റ് ചെയ്യും. ഓക്കെ, ഒരു ബോണ്ട് അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആയിട്ട് വരും, അതേപോലെ തിരിച്ചും ഇങ്ങനെയും എക്സിസ്റ്റ് ചെയ്യും. ഓക്കെ, സോ ഈ 3 റെസണൻസ് ഫോമിലാണ് നമ്മുടെ കാർബൺ ഡയോക്സൈഡ് എക്സിസ്റ്റ് ചെയ്യുന്നത്. സോ കാർബണിൻ്റെയും ഓക്സിജൻ്റെ ഇടയിൽ ഓരോരോ സിഗ്മ ബോണ്ട് ഉണ്ട്, ആൻഡ് കാർബണിൻ്റെ ഓക്സിജൻ്റെ ഇടയിൽ ഓരോരോ പൈ ബോണ്ട്സും ഉണ്ട്. സോ ഇത്രയുമാണ് നമുക്ക് നമ്മുടെ കാർബൺ ഡയോക്സൈഡിനെ കുറിച്ചിട്ടും പറയാനായിട്ടുള്ളത്. സോ കാർബണിൻ്റെ 2 കോമ്പൗണ്ട്സ്, ഒന്ന് കാർബൺ മോണോക്സൈഡും ഒന്ന് കാർബൺ ഡയോക്സൈഡും. ഇനി സിലിക്കണെ കുറിച്ചിട്ടുള്ള കാര്യം നമുക്ക് എന്തായാലും അടുത്ത ക്ലാസ്സിൽ നോക്കാം. സോ വൺസ് അഗൈൻ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന അടുത്ത ക്ലാസ്സുകൾ മുഴുവൻ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ആൻഡ് നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് നൽകുകയും ചെയ്യുക. വീണ്ടും അടുത്ത ക്ലാസ്സുമായി നിങ്ങളെ കണ്ടുമുട്ടാം. അതുവരെ ഇവിടെ വാങ്ങിയ സൈനിങ് ഓഫ് ഷേഖ്. ഗുഡ് ബൈ.